ഇനാഗ്രേറ്റ് ചെയ്ത പ്രൈം മിനിസ്റ്റർ. ഇതാണ് കെമ്പഗൌഡ മെട്രോ സ്റ്റേഷൻ. കെമ്പഗൌഡ മെട്രോ സ്റ്റേഷൻ. ഇവിടെ വന്നാലും നമുക്ക് മുകളിലൊന്നും ട്രെയിനൊന്നും കാണാൻ പറ്റില്ല. അടിഭാഗത്താണ്, അണ്ടർഗ്രൗണ്ടാണ്. താഴത്തേക്ക് 4 ഇതുണ്ട്. ചെക്കിങ് കഴിഞ്ഞു. ടിക്കറ്റ് എടുക്കാൻ പോയിക്കൊണ്ടിരിക്കാം. കണ്ടുകൂടെ 1 2 3 മാധവര ചലഞ്ച് സിൽക്ക് റോഡ്. ഇവിടെ ബോർഡുണ്ട്, ടുവേർഡ്സ് മാധവര സിൽക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇൻ്റർനാഷണൽ, നമ്മൾ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ അതാണ് കണ്ടത്. അത് ഫുൾ അണ്ടർഗ്രൗണ്ടാണ്. ഇത് ഫസ്റ്റ് പ്ലാറ്റ്ഫോം. അണ്ടർഗ്രൗണ്ട്. രാവിലെ 8 o'clock. കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നു. ടുഡേ വേറെ ട്രെയിൻ വന്നിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ്. ഫുൾ അണ്ടർഗ്രൗണ്ടാണ്. മാപ്പുണ്ട് ഇവിടെ, റൂട്ട് മാപ്പ്. യെല്ലോ ലൈൻ എല്ലാ ട്രെയിനിലും കമ്പനി, ഷെട്രോൺ കമ്പനി. വെരി നൈസ്.